Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna Krishna, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Rama, Hare Krishna. Hare Krishna, Hare Krishna. ഹരേ കൃഷ്ണ പ്രണാം. ശ്രീ Hare Krishna, ശ്രീരാധാകൃഷ്ണന്റെ Pranam. കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hare Krishna, Mataji. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പചാരിണി. നാരായണം നമസ്കൃത്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 33ാമത്തെ ശ്ലോകമാണ് അല്ലേ? 33ാമത്തെ ശ്ലോകം നമുക്ക് തുടങ്ങാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അധദുരഗതാൻ ശൗരി, ദുരാഗതാൻ ട്ടോ, അധദുരാഗതാൻ ശൗരി ചൊല്ലിക്കോളൂ. കൗരവാൻ വിരഹാതുരാൻ സന്നിവർത്തി ദൃഢം സ്നിഗ്ധാൻ പ്രായാസ്വനഗരീം പ്രിയൈഃ. അഥ അപ്രകാരം, ദുരാഗതാൻ വളരെ ദൂരം അദ്ദേഹത്തെ അനുഗമിച്ച ശേഷം, ശൗരിഹി ശ്രീകൃഷ്ണ ഭഗവാൻ, കൗരവാൻ പാണ്ഡവർ, വിരഹാതുരാൻ വിരഹാതുരരായി, സന്നിവർത്തിയ സവിനയം അനുനയിപ്പിച്ചു, ദൃഢം ദൃഢനിശ്ചയത്തോടെ, സ്നിഗ്ധാൻ സ്നേഹപൂർണരായ, പ്രായാത് യാത്ര തുടർന്നു, സ്വനഗരീം സ്വനഗരത്തിലേക്ക്, ദ്വാരക, പ്രിയൈഹി പ്രിയ സഹചാരികളോടൊപ്പം. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കുരുവംശജരായ പാണ്ഡവർ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള അതിരട്ട സ്നേഹത്താൽ യാത്രയാക്കുവാനായി ഏറെ ദൂരം അദ്ദേഹത്തെ അനുഗമിച്ചു. ഭാവിയിൽ വേർപിരിഞ്ഞ് കഴിയുന്നതിനെ കുറിച്ച് ഓർത്ത് അവരെല്ലാവരും വിരഹാതുരരായി. എങ്കിലും ഭഗവാൻ അവരെ കൊട്ടാരത്തിലേക്ക് മടങ്ങുവാൻ അനുനയിപ്പിച്ച ശേഷം തന്റെ പ്രിയ സഹചരന്മാരോടൊപ്പം ദ്വാരകയിലേക്കുള്ള യാത്ര തുടർന്നു. അപ്പൊ ഇതുവരെ എന്താണ് പറഞ്ഞിരുന്നത്? ഭഗവാൻ പോവുകയാണ് അല്ലെ? അവരെ ഹസ്തിനപുരത്തിൽ നിന്ന് ഒരുപാട് കാലമായി യുദ്ധത്തിന് മുമ്പ് വന്നതാണ്. അപ്പോ അവർക്ക് അത്രയും സങ്കടമാണ്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടു, എല്ലാവരും ഈവൻ ഭീമസേനടക്കം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലെ, എന്താണ് മോഹാലസ്യപ്പെട്ട് വീണു എന്നാണ് പറയണത്. ആ ഭഗവാൻ പോണ സമയത്ത് ദുഃഖം സഹിക്കാൻ സാധിക്കാതെ. അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാവണത്? ഒരു ശുദ്ധ ഭക്തന്റെ കൂടെയാണ് അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്, ഏതില്ലാണ്ട് അതീന്ദ്രിയനാണ് അല്ലെ. ആ ഭഗവാനെ ഒരു തവണ ദർശിച്ചു കഴിഞ്ഞാല് ആ ഭഗവാന്റെ വേർപാട് സഹിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എസ്പെഷ്യലി ഭക്തന്മാർക്ക്, ശത്രുക്കളായി കാണുന്നവർക്കല്ല.
ഭക്തരായിട്ട് ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭഗവാനെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇപ്പൊ ഇത്രയും പറയാം, നമ്മൾക്ക് യുധിഷ്ഠിരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യുധിഷ്ഠിരന്റെ ഭരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മുമ്പത്തെ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടു എന്നുവെച്ചാൽ ആ രാജ്യം എത്രയോ സമ്പദ് സമൃദ്ധമായിരുന്നു അല്ലെ. എല്ലാവരും ഒരു ദുഃഖം ഉണ്ടായിരുന്നില്ലേ അവിടെ, എല്ലാവരും അത്രയും സന്തുഷ്ടരായിരുന്നു. എല്ലാവർക്കും വേണ്ടത്ര പാലാവട്ടെ, ഭക്ഷണ സാധനങ്ങളാവട്ടെ, എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. എന്നിട്ട് പോലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭഗവാൻ പോകുന്നത് കൊണ്ട് അവിടെ ഒന്നും ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. യുധിഷ്ഠിരനാണ് അവിടെ ഭരിക്കുന്നത് അല്ലെ. എന്നിട്ടും എന്തിനാണ് അവർ സങ്കടപ്പെട്ടത്? ഒരു ചോദ്യം വരാം. നമ്മൾക്ക് എല്ലാ സുഖങ്ങളും എപ്പോഴും നമ്മൾ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഭഗവാനെ ഓർക്കാറുണ്ടോ? സാധാരണ ഇല്ല. കാരണം നമ്മൾ മുഴുകുകയാണ് ചെയ്യുന്നത്. അതുവരെ ദുഃഖം വരുമ്പോ എത്രയാണ് നമ്മൾ, ശരി ഇപ്പൊ നമ്മള് ശാരീരിക പറയുന്നത് തന്നെ ആലോചിച്ചോളൂ. നമ്മൾക്ക് ദുഃഖമാണ്, ഏതെങ്കിലും കാര്യം സാധിക്കാനുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വളരെ ആത്മാർത്ഥമായിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ആ കാര്യം നടക്കണ വരയ്ക്കും നന്നായിട്ട് ജപിക്കും. അത് കഴിഞ്ഞ് കാര്യമൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കൊരു സന്തോഷമായി എന്ന് പറയുമ്പോൾ ആ സന്തോഷങ്ങളിൽ നമ്മൾ മുഴുകാണ് ചെയ്യുക. അപ്പൊ നമ്മൾ 8 റൗണ്ട് ജപിച്ചു തരുന്ന ആൾക്കാർ ഒരു നാള് ഇന്ന് ഭയങ്കര തിരക്കാണ്, കുട്ടികൾ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്, ആ ഒരു സന്തോഷമാണ് വീട്ടില്, അപ്പൊ 4 റൗണ്ട് ജപിച്ചാൽ മതി നമ്മൾക്ക് തോന്നും. മനസ്സിലാവുണ്ടോ? അപ്പൊ അതുപോലെയാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് നമ്മൾ കാണുന്നത് അല്ലെ. എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും ഭഗവാൻ പോകുന്നത് ആ വിരഹം അവർക്ക് എന്താണ് സഹിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടാണ് അല്ലെ. ആ ബന്ധം നമ്മൾ പിരിഞ്ഞു പോവാണ്. ഇപ്പൊ ഒരു ചെറിയ കുട്ടിക്ക് അമ്മ ദൂരത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കൊച്ചുകുട്ടികളെ ഇപ്പൊ 5 ഡെലിവറി കഴിഞ്ഞിട്ട് ലീവൊക്കെ ആയിരിക്കും അമ്മമാര്. അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ ആ അമ്മ വിട്ടു പോകുമ്പോൾ ആ കുട്ടിക്ക് അത് സഹിക്കാനായിട്ട് സാധിക്കില്ല. അമ്മയ്ക്ക് സാധിക്കില്ല എന്ന് വെച്ചോളൂ. അങ്ങനത്തെ അത് എന്തുകൊണ്ടാണ്? അപ്പൊ വീട്ടിലുള്ളവർ നന്നായി നോക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു ബന്ധം, അതാണ് യഥാർത്ഥ ബന്ധം എന്ന് പറയുന്നത്, ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ളത് അല്ലെ. ബാക്കി എല്ലാവരും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അന്യരാണ്. അപ്പൊ അതുപോലെ യഥാർത്ഥത്തിൽ നമ്മളുടെ ബന്ധം എന്ന് പറയുന്നത് ആരോടാണ്? ഭഗവാനോടാണ്. ആ ഭഗവാനോടുള്ള ബന്ധം മനസ്സിലാക്കിയ ഒരാൾക്ക് തീർച്ചയായിട്ടും ആ ഭഗവാൻ ദൂരെ പോവാന്ന് പറയുന്നത് സഹിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എല്ലാവരും വിരഹാതുരരായി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. കുരുജാങ്കല പാഞ്ചാലാൻ ചൊല്ലിക്കോളും. ഗുരുജാങ്കല ശൂരസേനാൻ സയാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മത്സ്യാൻ സാരസ്വതാനഥ മരുധന്യമതിക്രമ്യ വീരാഭിരയോ വരാൻ ആനർത്താൻ ഭാഗോപാഗാൻ ദ്രാന്തവാഹോ മനാഗ്യുബിഹു ഹരേ കൃഷ്ണ. കുരുചാങ്കല ഡൽഹി പ്രവിശ്യ, പാഞ്ചാലാൻ പഞ്ചാബ് പ്രവിശ്യയിലെ ഭാഗം, ശൂരസേനാൻ ഉത്തർപ്രദേശ് പ്രവിശ്യയിലെ ഭാഗം, സഹിതം യാമുനാൻ യമുനാ നദീതീരത്തെ ജില്ലകൾ, ബ്രഹ്മാവർത്തം വടക്കേ ഉത്തര പ്രദേശത്തിന്റെ ഭാഗം. ഇപ്പൊ പണ്ടത്തെ പേരുകളുടെ വ്യത്യാസം നോക്കിക്കോളൂ കേട്ടോ. ഈ ബ്രഹ്മാവർത്തം എന്ന് പറയുന്നത് എന്താണ്? ഉത്തർപ്രദേശിന്റെ ഭാഗമാണ്. ഇനി കുരുക്ഷേത്രം എന്ന് പറയുന്ന യുദ്ധം നടന്ന സ്ഥലം. മത്സ്യാൻ മത്സ്യപ്രവിശ്യ, സാരസ്വതാൻ പഞ്ചാബിന്റെ ഭാഗം. അത് കണക്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഏതേത് ഭാഗമാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അധ തുടങ്ങിയവയും, മരു രാജസ്ഥാൻ മരുഭൂമികളുടെ നാട്, ധന്വം ജലം ദുർലഭമായ മധ്യപ്രദേശ് അതിക്രമ്യ തരണം ചെയ്ത ശേഷം, അവിടെ ജലം ദുർലഭമായ എന്ന് പറഞ്ഞിട്ട് അത് മധ്യപ്രദേശിനുള്ളത് കൊടുത്തേക്കണതാണ് കേട്ടോ. അതിക്രമ്യ തരണം ചെയ്ത ശേഷം, സൗവീര സൗരാഷ്ട്രം, ആബീരയോഹോ ഗുജറാത്തിന്റെ ഭാഗം, പരാൻ പശ്ചിമ മേഖല, ആനർത്താൻ ദ്വാരക പ്രവിശ്യ, ഭാർഗവ ഹേ ശൗനക ഉപാക കീഴടക്കപ്പെട്ട്, ശ്രാന്ത ക്ഷീണം, വാഹ അശ്വങ്ങൾ, മനാവിഭുഹു നീണ്ട യാത്രയാൽ അല്പം വിവർത്തനം. ശിലപ്രഭാത് കി ജയ്. അലിയു ശൗനക ഭഗവാൻ കുരുജാങ്കലം, പാഞ്ചാലം, ശൂരസേനം, യമുനാ നദീതീരത്തുള്ള പ്രദേശം, ബ്രഹ്മാവർത്തം, കുരുക്ഷേത്രം, മത്സ്യം, സാരസ്വതം എന്നീ ദേശങ്ങളിലൂടെയും മരുഭൂമികൾ നിറഞ്ഞ പ്രവിശ്യകളിലൂടെയും ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിലൂടെയും സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ പ്രയാണം തുടർന്നു.
ആ പ്രദേശങ്ങളെല്ലാം തരണം ചെയ്ത് ക്രമേണ സൗവീരം, ആഭീരം എന്നീ പ്രവിശ്യകളിലെത്തി. അനന്തരം അവിടെ നിന്നും പശ്ചിമ ദിശയിൽ സഞ്ചരിച്ച് ഒടുവിൽ ദ്വാരകയിൽ എത്തിച്ചേർന്നു. അന്നത്തെ കാലത്ത് നമ്മൾക്ക് വാഹനങ്ങളൊന്നും ഇല്ല അല്ലെ? ഇതുമാതിരി അവിടെ എങ്ങനെയാണ് രഥങ്ങളിൽ അങ്ങനെയൊക്കെയാണ് യാത്ര. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും അപ്പൊ ഇവിടെ പല തരത്തിലുള്ള സ്ഥലങ്ങളുണ്ട്, വൈവിധ്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ തന്നെയാണ് മരുഭൂമികളൊക്കെ അന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവസാനം ദ്വാരകയിൽ എത്തിച്ചേർന്നു. ഭാവാർത്ഥം ശ്രേയപ്രഭാതിക്ക് ജയ്. ഭഗവാൻ സഞ്ചരിച്ച പ്രവിശ്യകൾ അക്കാലത്ത് ഇന്നത്തേതിൽ നിന്ന് വേറെ നാമങ്ങളിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇവിടെ നൽകിയിരിക്കുന്ന ദിശകൾ ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, സൗരാഷ്ട്ര, ഗുജറാത്ത് എന്നീ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ഭഗവാൻ സ്വദേശമായ ദ്വാരകയിൽ എത്തിച്ചേർന്നുവെന്ന് സൂചിപ്പിക്കുവാൻ പര്യാപ്തമാണ്. അക്കാലത്തുണ്ടായിരുന്ന പ്രവിശ്യയ്ക്ക് സമാനമായ ഇക്കാലത്തെ പ്രവിശ്യയെ ഗവേഷണം ചെയ്ത് കണ്ടെത്തുന്നതിൽ നമുക്ക് യാതൊരു നേട്ടവുമില്ലെങ്കിലും രാജസ്ഥാൻ പോലുള്ള മരുഭൂമി പ്രദേശങ്ങളും ജലദൗർലഭ്യമേറിയ മധ്യപ്രദേശ് പോലുള്ള ദേശങ്ങളും 5000 വർഷങ്ങൾക്ക് മുമ്പും ഉണ്ടായിരുന്നതായി കാണപ്പെടുന്നു. അപ്പൊ ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ കൂടെയാണ് ഭഗവാൻ സഞ്ചരിച്ചിരുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഡൽഹി, പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, സൗരാഷ്ട്ര, ഗുജറാത്ത് ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടാണ് അവസാനം എവിടേക്ക് എത്തിച്ചേരുന്നത്? പശ്ചിമ, അതായത് വെസ്റ്റേൺ സൈഡാണ് ദ്വാരക എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അവിടേക്ക് ദ്വാരകയില് ഭഗവാൻ എത്തിച്ചേരുന്നത്. അപ്പൊ ഇനി ഇപ്പൊ ഇതൊക്കെ നമ്മൾ ബൈഹാർട്ട് പഠിച്ചിട്ട് നമ്മൾക്ക് ഇപ്പൊ ഗുണമൊന്നുമില്ല. ഭഗവാൻ ദ്വാരകയിൽ എത്തി എന്നുള്ളതാണ് നമ്മൾക്ക് അറിയേണ്ട ആവശ്യമുള്ളൂ. ബട്ട് എന്നാലും എന്താണ്, ഇപ്പൊ ഇന്നത്തെ ഭൂപ്രകൃതിമാര് തന്നെ അന്നും എന്താണ് എല്ലാ തരത്തിലുള്ളത്, അതുപോലെ ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ രാജസ്ഥാൻ പോലുള്ള മരുഭൂമികളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മണ്ണ് പരിശോധിക്കുന്ന വിദഗ്ധരുടെ അടുത്ത കാലത്താണ് അതായത് ഇപ്പൊ മണ്ണ് പരിശോധിക്കുന്ന വിദഗ്ധരുടെ അഭിപ്രായ പ്രകാരം മരുഭൂമിയൊക്കെ ഉണ്ടായിട്ടുള്ളത് വളരെ റീസെന്റ് ആയിട്ടാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഭാഗവതത്തിൽ അപ്പൊ തന്നെ മെൻഷൻ ഉണ്ട് എന്തെന്ന്, ഈ രാജസ്ഥാൻമാരുള്ള മരു എന്ന് പറയുന്നതാണ് രാജസ്ഥാൻ എന്നുള്ളത് നമ്മൾ എടുത്തത്. അതുപോലെ തന്നെ ജലദൗർലഭ്യം ഉള്ളതാണ് മധ്യപ്രദേശ് എന്നുള്ളത് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ വിവർത്തനത്തിൽ. അപ്പൊ വിവർത്തനത്തിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ എന്ന ഭാഗവതത്തിലെ പരാമർശങ്ങൾ അനുകൂലിക്കുന്നില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച ഗവേഷണം തൽക്കാലം ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാർക്ക് വിട്ടുകൊടുക്കാം. എന്തെന്നാൽ രൂപാന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിന് ഭൂതത്വ വികാസത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങൾ ഉണ്ടാകുന്നു. അതെന്തു തന്നെയാകട്ടെ, രാജ്യത്തു നിന്നും ഭഗവാൻ സ്വരാജ്യമായ ദ്വാരകാധാമത്തിൽ എത്തിച്ചേർന്നതിൽ നാം ഇപ്പോൾ സന്തുഷ്ടരാകുന്നു. വേദകാലം മുതൽ കുരുക്ഷേത്രം നിലനിൽക്കുന്നു. വ്യാഖ്യാതാക്കൾ കുരുക്ഷേത്രത്തിന്റെ അസ്തിത്വത്തെ നിഷേധിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നത് ശുദ്ധ മണ്ടത്തരമാകുന്നു. അപ്പൊ കുരുക്ഷേത്രം എന്ന് പറഞ്ഞതൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ സാങ്കല്പികമാണ് എന്ന് പറയുന്നത് ശരിയല്ല. ശരിക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കണ്ടൂലേ ദ്വാരകാധാമലിന്റെ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, ഇതിന്റെ സമുദ്രത്തിന്റെ അടിയില് അതിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഇപ്പോ. അപ്പൊ അത് നമ്മളുടെ കണ്ണുകൾക്ക് ഗോചരം അല്ലെങ്കിൽ കൂടി കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടി ഇതെല്ലാം നടന്നതാണ്, ഇതെല്ലാം ഉണ്ടായിരുന്നതാണ് എന്നുള്ളതിന്റെ തെളിവുകൾ നമ്മൾക്ക് കുറേശ്ശെ ഇപ്പൊ ലഭിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ ഉണ്ടായിരുന്നു അവിടെ എന്നുള്ളത്. അതിന്റെ ആ അവശിഷ്ടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും അതിന്റെ കൺസ്ട്രക്ഷൻ മാതിരി അതിന്റെ ആ ഒരു അവശിഷ്ടങ്ങൾ നമുക്ക് ഇപ്പൊ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഉറപ്പിച്ചു വിശ്വസിക്കാം എന്താണ്, ഭാഗവതത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്. അപ്പം ഇപ്പൊ നമ്മൾക്ക് എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ നമ്മൾക്ക് വരാറുണ്ട്, ഈ ഭാഗവതമൊക്കെ ആരെങ്കിലും എഴുതിയ ഒരു കഥ മാതിരി ആയിക്കൂടെ? നമ്മൾ സിനിമാ കഥകളും പറയുന്നുണ്ട്, അതൊന്നും സത്യമല്ലല്ലോ. അപ്പൊ നമ്മൾ ആ ഒരു സമയത്ത് ഇരുന്ന് കാണുന്നു 2-3 മണിക്കൂർ. അതുപോലെ തന്നെ ആയിരിക്കാമല്ലോ ഭാഗവതം, ആരെങ്കിലും എഴുതിയ കഥയായി കൂടെ നമ്മൾക്ക് ചോദിക്കാം. പക്ഷേ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും സത്യമാണ് എന്നുള്ളത് നമ്മൾക്ക് ഇപ്പൊ പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ ഒരു ഭൂമി നമ്മള് മുമ്പ് എന്താണ് വിശ്വസിച്ചിരുന്നത്, പരന്നിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നാണ്. ഭൂമി ഗോളാകൃതിയിലാണ് എന്നുള്ളത് നമ്മുടെ സയന്റിസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു. അത് ഭാഗവതത്തിൽ എത്രയോ കാലം മുമ്പ് അതിൽ മെൻഷൻ ഉണ്ട്. നമ്മുടെ പുരാണങ്ങളിൽ എത്രയോ കാലം മുമ്പ് മെൻഷൻ ഉണ്ട്. അതുപോലെ എത്രയാണ് ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് ചന്ദ്രനുമായിട്ടുള്ള ദൂരം എത്രയാണ്, അതെല്ലാം കറക്റ്റ് ആയിട്ട് എത്ര യോജനയാണ് എന്നുള്ളത് ആ ഒരു അളവില് എല്ലാ വിവരങ്ങളും ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതുമാതിരിയുള്ള പുരാണങ്ങളിൽ വന്നിട്ടുള്ളത് എല്ലാം അത് അത്രയും കൃത്യമായിട്ടാണ് ഉള്ളത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഓരോ വസ്തുതകളും യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും യാഥാർത്ഥ്യമാവണ്ടേ? അപ്പൊ ഭഗവാൻ നമ്മളോട് പറയാണ്, നിങ്ങൾ എന്നെ ശരണം പ്രാപിക്കൂ, നിങ്ങൾ നാമ സങ്കീർത്തനം ചെയ്യൂ. കലിയുഗത്തിൽ അതാണ് പറഞ്ഞിട്ടുള്ളത്. നാമ സങ്കീർത്തനം യസ്യ എന്നും പറഞ്ഞിട്ട് നമ്മൾക്ക് ശ്ലോകം ഉണ്ട് അല്ലെ കലിയുഗത്തില്. അപ്പൊ അത് പറയുമ്പോ അതും സത്യമാവണ്ടേ?
നമ്മൾ ഈ ജോഗ്രഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സത്യമാണ് നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ നാമം ജപിക്കണം എന്ന് പറയുന്നത് നമ്മളത് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അങ്ങനെ നമ്മൾക്ക് എടുക്കാലോ അതിനെ. ഹരേ കൃഷ്ണ. ഹരേ ശ്ലോകം കൃഷ്ണ. 36. തത്ര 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 ഇത്രൈ തത്ര തത്ര ഹരി പ്രത്യുദ്യതാർഹണഃ സായം ഭേജേ ദിശം പശ്ചാത് സായം ഭേജേ ദിശം ഗവിഷ്ടോഗാംഗതസ്തദാ ഹരേ കൃഷ്ണ. തത്ര തത്ര വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഖ അത് അപ്രകാരം സംഭവിച്ചു. തത്രത്യൈ തദ്ദേശ വാസികളാൽ ഹരിഹി പരമദിവ്യോത്തമ പുരുഷൻ പ്രത്യുദ്യത അർഹണക പാരിതോഷികങ്ങളും ആരാധനാപൂർവമായ ആദരവും സമർപ്പിക്കപ്പെട്ട് സായം സായാഹ്നം ഭേജെ മറികടന്നതിന് ശേഷം ദിശം ദിശ പശ്ചാത് പശ്ചിമ ദിക്ക് ഗവിഷ്ടക ആകാശത്തിലെ സൂര്യൻ ഗാം സാഗരത്തിൽ ഗതഹ അസ്തമിച്ചു തഥാ ആ സമയം. വിവർത്തനം. ശ്രീല പ്രഭുപാദി കി ജയ്. യാത്രയിൽ ഉടനീളം ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ ഭഗവാനെ സ്വാഗതം ചെയ്യുകയും ആരാധിക്കുകയും നിരവധി പാരിതോഷികങ്ങൾ നൽകുകയും ഉണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും സായാഹ്നത്തിൽ സന്ധ്യാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനായി ഭഗവാൻ യാത്ര നിർത്തിവെച്ചു. സൂര്യാസ്തമനത്തിനു ശേഷം ഇത് പതിവായി അനുഷ്ഠിച്ചു പോന്നിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും അറിയാം ഭഗവാൻ പരമദിവ്യ പുരുഷനാണെന്ന്. ഒരുമാതിരി ഇപ്പോ ഈ യുദ്ധത്തിനൊക്കെ ശേഷം ഭഗവാന്റെ ഇതിലാണ് എല്ലാം നടന്നത് എല്ലാവർക്കും ഒരുമാതിരി മനസ്സിലായിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഭഗവാന്റെ ഭക്തരായിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്തു? ഭഗവാനെ സ്വാഗതം ചെയ്തു, ആരാധിച്ചു. ഇപ്പോഴും നമ്മൾക്ക് ഒരു അമ്പലത്തിലെ ഒരു വിശേഷം നടക്കുകയാണെങ്കിൽ ഒരു ആനയില് പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാൻ വരുമ്പോ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? എന്താണ് പറയൊക്കെ നിറച്ചു വെച്ചിട്ട്. ഹരേ കൃഷ്ണ. എല്ലാ സ്ഥലങ്ങളിലും സായാഹ്നങ്ങൾ സന്ധ്യാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനായിട്ട് ഭഗവാൻ യാത്ര നിർത്തിവെച്ചു. അപ്പൊ എന്താ ചെയ്യാ? ഇവിടെ നോക്കിക്കോളൂ, സന്ധ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ യാത്രയില്ല. അന്നത്തെ കാലത്ത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാല് എന്താ ചെയ്യാ? നമ്മള് ഉണ്ടല്ലേ സന്ധ്യാവന്ദനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ? ആ കാര്യങ്ങളൊക്കെ ചെയ്യും ഭഗവാൻ. അപ്പൊ ശരിക്കും ഭഗവാൻ അത് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ? എന്നിട്ട് പോലും ഭഗവാൻ നമ്മൾക്ക് മാതൃക കാണിക്കാനായിട്ട് ഒരു ഉത്തമ ഒരു പുരുഷൻ എങ്ങനെയുണ്ടാവണം എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് ഭഗവാൻ എപ്പോഴും കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എല്ലാ സായാഹ്നത്തിനും എന്താ ചെയ്യാ? സന്ധ്യാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനായിട്ട് ഭഗവാൻ യാത്ര നിർത്തിവെക്കും. പിന്നെയോ സൂര്യാസ്തമനത്തിന് ശേഷം ആ സ്ഥലത്ത് തങ്ങും. അത് കഴിഞ്ഞിട്ട് യാത്ര പിന്നെ പിറ്റേ ദിവസം സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. യാത്രയിലായിരുന്ന വേളയിലും ധാർമ്മിക തത്വങ്ങൾ ഭഗവാൻ പതിവായി അനുഷ്ഠിച്ചിരുന്നു എന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ ഫലോദിഷ്ട കർമ്മങ്ങൾ നിർവഹിക്കുവാൻ ഭഗവാൻ പോലും ബാധ്യസ്ഥനാണെന്ന് ചില ദാർശനിക അനുമാനങ്ങളുണ്ട്. അപ്പൊ അതാണ് ഒരു അവതാരമായിട്ട് ഭഗവാൻ വരുമ്പോ ഭഗവാൻ സ്വയമാണ് വരുന്നത്. ഭഗവാന്റെ ശരീരവും ആ ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ് എന്നുള്ളതൊക്കെ അല്ലെ? പക്ഷേ ഇവിടെ ഫലോദിഷ്ട കർമ്മങ്ങൾ നിർവഹിക്കുവാനായിട്ട് അപ്പൊ ആ ഒരു അവതാരത്തിന്റെ രൂപത്തിൽ വരുമ്പോ, ഇപ്പൊ കൃഷ്ണനായിട്ട് വരുമ്പോ എന്താണ്? ഒരു യാദവ ബാലനായിട്ടാണ് ബാല്യകാലത്തിൽ ഉണ്ടായിരുന്നത് അല്ലെ? പിന്നെ ഒരു രാജാവ് ദ്വാരകയിൽ പോയി, മധുരയിൽ പോയി, അവിടെ രാജാവായി. ആ രാജാവാകുന്ന സമയത്ത് ഒരു രാജാവിന്റെ കടമകൾ. അപ്പൊ ഏത് ഇതിലാണോ ഭഗവാൻ ജീവിച്ചിരിക്കുന്ന ആ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് എങ്ങനെ ഒരു മാതൃകയാവണം മറ്റുള്ളവർക്ക്, ആ ഒരു ഇതാണ് ഒരു എക്സാമ്പിൾ ആണ് നമ്മൾക്ക് ഭഗവാൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരാം ഓരോ കാര്യങ്ങളിലും. അപ്പൊ ഫലോദിഷ്ട അവതാരമായിട്ട് വന്നു കഴിഞ്ഞാല് ആ അവതാരത്തിന്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണോ അതിനനുസരിച്ചുള്ള എല്ലാ ഫലോദിഷ്ട കർമ്മങ്ങളും ഭഗവാൻ നിർവഹിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഭഗവാന് അത് ശരിക്കും എന്താണ് ചുമതല, അതായത് ബാധ്യതയല്ല. ഇപ്പൊ നമ്മൾ പറയൂലോ, ഇപ്പൊ നമ്മളൊരു അമ്മ എന്നുള്ള ഒരു ഡ്യൂട്ടി, അല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ എന്നുള്ള ഒരു ഡ്യൂട്ടി നമ്മൾ എടുക്കുമ്പോൾ ആ കുട്ടികളോട് നമ്മൾക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമ്മളൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്തണം, നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ കമ്മിറ്റ്മെന്റ് ഉണ്ട് അല്ലെ? ആ ഒരു നമ്മളൊരു ചുമതലയായിട്ടാണ് നമ്മളൊക്കെ എടുക്കുന്നത്. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇല്ല. യഥാർത്ഥത്തിൽ അത് ശരിയല്ല.
സത്കർമ്മങ്ങളുടെയോ ദുഷ്കർമ്മങ്ങളുടെയോ ഫലത്തെ അദ്ദേഹം ആശ്രയിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒന്നിലും പുണ്യം ഉണ്ടാവാം, പാപം ഉണ്ടാവാം, അതുപോലെയാണുള്ളത് അല്ലെ. കാരണം നമ്മുടെ ആഗ്രഹങ്ങളൊന്നും നശിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവൃത്തികളും നടക്കുന്നത്. നമ്മൾ എത്ര ഭക്തനാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു ശ്രമം തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ ശുദ്ധഭക്തനൊന്നും ആയിട്ടില്ല. അപ്പൊ ഒരു ശുദ്ധഭക്തനാവുന്ന അവസ്ഥയിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് ഓവറായിട്ട് ഡിറ്റാച്ച്മെന്റ് സാധിക്കൂ. നമ്മുടെ പാരന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് വിഷമിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? പക്ഷെ ഭഗവാൻ അതും നമ്മൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ്? ഒരു ഉത്തമനായിട്ടുള്ള മകനായിട്ടാണ്. നോക്കൂ, യശോദാമ്മ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അടിക്കാൻ വരുമ്പോ കരയുന്നുണ്ട് അല്ലെ, ഒരു കൊച്ചുകുട്ടി കരയുന്ന ആ ഒരു ഭാവം തീർച്ചയായിട്ടും ഭഗവാനിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ വളരെ നന്നായിട്ട് ദാമോദര ലീല ആസ്വദിക്കും ചെയ്യാറുണ്ട് അല്ലെ, ഭഗവാന്റെ ആ ഭാവങ്ങളൊക്കെ. അപ്പൊ എന്താ ഇതിന്ന് മനസ്സിലാവുന്നത് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഈ സത്കർമ്മങ്ങളുടെയോ ദുഷ്കർമ്മങ്ങളുടെയോ ഫലങ്ങളൊന്നും ആർക്കില്ല? ഭഗവാനില്ല. ഭഗവാൻ അതിനെല്ലാം മേലെയാണ്, അതീന്ദ്രിയനാണ് അല്ലെ. ഭഗവാൻ നിരപേക്ഷനാകയാൽ അദ്ദേഹം ചെയ്യുന്നതൊക്കെയും ഏവർക്കും നന്മയുള്ളതാകുന്നു. എന്നാൽ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭക്ത സംരക്ഷണത്തിനും അധാർമികരായ അഭക്തരുടെ വിനാശത്തിനുമായി ഭഗവാൻ പ്രവർത്തിക്കുന്നു. അത് എല്ലാവർക്കും അറിയാം അല്ലെ. ആ ശ്ലോകം ഏതാണ്? ഹരേ കൃഷ്ണ. ആരും ഇല്ലേ ഹരേ ക്ലാസ്സില്? കൃഷ്ണ. ഹരേ കൃഷ്ണ ഉണ്ട്. ഉണ്ട് മാതാജി. എന്താ ശ്ലോകം ഭഗവത്ഗീതയില്? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ അതായത് അധർമ്മം നശിക്കുമ്പോ ധർമ്മം സ്ഥാപിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവശ്യം വേണ്ടതായ യാതൊരു കർത്തവ്യവും ഇല്ലാതിരുന്നിട്ടും കൂടി മറ്റുള്ളവർ അനുവർത്തിക്കാനായി അദ്ദേഹം സർവ്വതും അനുഷ്ഠിക്കുന്നു. യഥാർത്ഥ ശിക്ഷണ രീതി അപ്രകാരമാകുന്നു. ഒരാൾ സ്വയം യഥോചിതമായി പ്രവർത്തിക്കുകയും അപ്രകാരം മറ്റുള്ളവരെ അഭ്യസിക്കുകയും ചെയ്യണം. അപ്പൊ ഭഗവാന് ശരിക്കും കർത്തവ്യം ചെയ്യണം എന്നുള്ള കർത്തവ്യമൊന്നും ഇല്ല. എന്നിട്ടും എന്താണ് ഭഗവാൻ നമ്മൾക്ക് വേണ്ടി കാണിക്കുന്നത്? എങ്ങനെയാണ് ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത്. യഥാർത്ഥ ശിക്ഷണ രീതി അപ്രകാരമാകുന്നു. എന്താണ് അതിന് കാരണം? അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ഭഗവാൻ ഇപ്പൊ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും ഒരു ധാർമ്മിക തത്വങ്ങൾ ഇല്ലാണ്ട് എല്ലാവരും നശിപ്പിക്കുകയായിരുന്നു എന്ന് വിചാരിച്ചോളൂ. അപ്പം എന്താ ഉണ്ടാവുക? നമ്മളും ബാക്കിയുള്ളവരും എന്താ പറയാ, അത് അനുകരിക്കാൻ തുടങ്ങും. അപ്പൊ യദ് യദ് ആചരതേ ശ്രേഷ്ഠ സ്മരൺ കഴിഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം ഉണ്ട് അല്ലെ, നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. എന്താണോ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നത് അത് തന്നെയാണ് മറ്റുള്ളവർ അനുകരിക്കുക. നമ്മൾക്ക് കാണാം, ആടൊക്കെ പോണ കാണുമ്പോ, അല്ലെങ്കിൽ താറാവ്, മുമ്പിലത്തെ താറാവ് പോകുന്നതിന്റെ പിന്നാലെയാണ് പിന്നാലത്തെ താറാവുകളും പോയിക്കൊണ്ടിരിക്കുക അല്ലെ. അതുപോലെ തന്നെ ആടുകൾക്കും നമ്മൾ അങ്ങനെ കാണാം, ഏതെങ്കിലും ഒരു ആട് പോകണമെങ്കിൽ അതിന്റെ പിന്നാലെ ഇങ്ങനെ ആടുകൾ പോണ കാണാം അല്ലെ. അപ്പോ അതുപോലെ നമ്മൾക്ക് എന്താണോ ഇപ്പോ ഒരു രാജാവ്, ഇപ്പൊ ഭഗവാൻ ഒരു രാജാവിന്റെ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ആ രാജാവ് എന്താണോ ചെയ്യുന്നത് അതാണ് പ്രജകളും അനുകരിക്കുക. അപ്പൊ രാജാവ് എപ്പോഴും ഒരു റോൾ മോഡൽ ആയിരിക്കണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മളൊരു പാരന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മക്കൾക്ക് ഒരു റോൾ മോഡൽ ആയിരിക്കണം. അപ്പൊ എന്റെ മകൻ എന്ത് പറഞ്ഞു അപ്പോഴേക്കും നമുക്ക് ദേഷ്യം വരും. എന്തൊക്കെയാണ് നമ്മൾ വിളിച്ച്, ചിലപ്പോൾ അവര് എന്തെങ്കിലും ചെറിയ തെറ്റ് മക്കൾ ചെയ്യണ കാണുമ്പോഴേക്കും നമ്മൾക്ക് എത്രയാ ദേഷ്യം വരിക അല്ലെ. നമ്മുടെ വാക്കുകൾ എന്താ നമ്മുടെ വായിൽ നിന്ന് വരാന്ന് പോലും നമ്മൾക്ക് ചില സമയത്ത് അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പൊ എന്താ ചെയ്യുക? നമ്മൾ ആ സമയത്ത് നമ്മൾക്ക് കൺട്രോളിലാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു. പക്ഷെ ഇതാണ് ആ കുട്ടി കേട്ട് വളരുന്നത്. അപ്പം നമ്മൾ എന്ത് മാതൃകയാണ് അവർക്ക് കൊടുക്കുന്നത്? നാളെ തിരിച്ച് അവർ വലുതാവുമ്പോൾ അതേ വാക്കുകൾ തിരിച്ച് നമ്മളോട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവുക എന്തെന്ന്, ഓ നമ്മൾ പഠിപ്പിച്ചത് ശരിയല്ല എന്നുള്ളത്. അപ്പോഴേക്കും വളരെ വൈകി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഓരോ പ്രവൃത്തികളും നമ്മളുടെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരികയാണ് ഇതിലൂടെ നമ്മൾക്ക് ചെയ്യുന്നത്. നമ്മളുടെ ഓരോ പ്രവൃത്തികളാണ് മറ്റുള്ളവർ അനുകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും ഓരോരുത്തരും എന്താണ്, ഇപ്പൊ ഒരു അമ്മയോ അച്ഛനെയോ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾക്കെങ്കിലും അവരെന്തായിരിക്കണം, ഒരു റോൾ മോഡൽ ആയിരിക്കണം. അപ്പൊ അതായത് ഒരു വിരല് നമ്മൾ മുമ്പിലേക്ക് ചൂണ്ടുമ്പോൾ 3 വിരല് എത്ര ബാക്കി 5 വിരല് നമ്മൾ നേരേക്ക് തിരിയും എന്ന് പറയും അല്ലെ. എന്നാലല്ലേ നമുക്ക് ഒരു വിരല് മുമ്പിലേക്ക് ചൂണ്ടാൻ പറ്റുള്ളൂ. അതുപോലെയാണ്. അപ്പൊ എപ്പോഴും നമ്മുടെ ഓരോ പ്രവൃത്തികളിലും നമ്മൾക്കൊരു ചിന്ത വേണം. എന്താണ് ഇതിന്റെ പ്രത്യാഘാതം എന്താണ്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത്. അപ്പൊ അല്ലാത്ത പക്ഷം എന്താ ഉണ്ടാവുക? അന്ധമായ ശിക്ഷണത്തെ ആരും സ്വീകരിക്കുകയില്ല. കാമ്യകർമ്മങ്ങളുടെ ഫലദായകൻ സ്വയം ഭഗവാൻ തന്നെയാകുന്നു. അദ്ദേഹം സ്വയം പര്യാപ്തനാണെങ്കിൽ തന്നെയും നമ്മെ നടപടിക്രമങ്ങൾ അഭ്യസിപ്പിക്കാൻ അദ്ദേഹം വെളിപ്പെടുത്തപ്പെട്ട അനുശാസനങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അദ്ദേഹം അപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം സാധാരണക്കാർ അബദ്ധയാനം ചെയ്യാനിടവരാം.
ഇതാണ് അതാണ് ആ തെറ്റുകൾ അവരും ചെയ്യും. എന്നാൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാൻ കഴിയുന്ന ഉന്നത നിലയിൽ അദ്ദേഹത്തെ അനുകരിക്കാൻ ഒരാൾ ശ്രമിക്കുന്നില്ല. അത് സംഭവ്യമല്ല. അപ്പൊ ഇതില് കറക്റ്റ് ആണ് പറഞ്ഞത്. ഭഗവാൻ എല്ലാം റോൾ മോഡലാണ്. അപ്പൊ ഭഗവാന് 16,108 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ അതും നമ്മൾക്ക് അനുകരിച്ചുകൂടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. ഭഗവാനെ ഒരിക്കലും അനുകരിക്കാനായിട്ട് നമ്മൾക്ക് സാധ്യമല്ല. കാരണം ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ചെറുവിരലില് നമ്മൾക്ക് എന്താണ് ഒരു ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്താനായിട്ട് സാധിക്കൂ? ഇല്ല. 8 ദിവസവും 6 ദിവസവും സംതിങ് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള സമയത്താണ് പൂതനാവധം നടന്നത്. അതും നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണോ? അല്ല. അപ്പൊ ഭഗവാൻ എന്താണോ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ഭഗവാനിൽ നിന്ന് ഗ്രഹിക്കുകയാണ് വേണ്ടത്. ഭഗവാന്റെ ഓരോ പ്രവൃത്തിയും അനുകരിക്കാൻ സാധ്യമല്ല. അത് അനുകരിക്കാനും ശ്രമിക്കരുത് എന്നുള്ളത് അത് തെറ്റാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ സമൂഹത്തിൽ ഏവരുടെയും കർത്തവ്യം എന്തോ അത് ഭഗവാൻ നിർവഹിക്കുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ജീവാത്മാക്കൾക്ക് അനുകരിക്കാനാവാത്ത ചില അതിമാനുഷിക കൃത്യങ്ങളും ഭഗവാൻ നിർവഹിക്കുന്നു. ഇതിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം അനുഷ്ഠിച്ച സായാഹ്ന പ്രാർത്ഥന ജീവാത്മാക്കൾ നിശ്ചയമായും അനുവർത്തിക്കണം. അതെന്തിനു വേണ്ടിയിട്ടാണ്? സായാഹ്ന പ്രാർത്ഥന എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളും അത് ചെയ്യണം, നാമം ചൊല്ലണം എന്നുള്ളത് ഭഗവാൻ കാണിച്ചു തരികയായിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ പർവ്വത ഉദ്ധാരണമോ അല്ലെങ്കിൽ ഗോപികമാരോടൊത്തുള്ള നടനമോ അനുകരിക്കുക സാധ്യമല്ല. മലിന സ്ഥലത്ത് നിന്ന് പോലും ജലത്തെ വലിച്ചെടുക്കുന്ന സൂര്യനെ അനുകരിക്കുക സാധ്യമല്ല. അതിശക്തിശാലിക്ക് സർവ്വനന്മയായ ഒരു കാര്യം പ്രവർത്തിക്കാൻ കഴിയുന്നു. എന്നാൽ അത്തരം പ്രവൃത്തികൾ നാം അനുകരിച്ചാൽ അത് നമ്മെ അവിരാമമായ വിഷമസന്ധിയിലാക്കുന്നു. ആകയാൽ സർവകർമ്മങ്ങളിലും അനുഭവസ്ഥനായ മാർഗനിർദ്ദേശകനും ഭഗവത് കൃപയുടെ മൂർത്തിമത് ഭാവവുമായ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ ആരായേണ്ടതാണ്. അപ്രകാരം പുരോഗമന പാത സുനിശ്ചിതമായി തീരും. അപ്പൊ നമ്മളുടെ ബുദ്ധിക്ക് അനുസരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിപ്പോ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആണോ തെറ്റാണോ എന്നും ചിലതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. ചില കാര്യങ്ങൾ ചെയ്യാമോ അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച്, ഗുരു പറയുന്നതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ആരോട് ചോദിക്കണം? അറിയുന്ന ആൾക്കാരോട്. അപ്പൊ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആത്മീയ ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. ഇപ്പൊ നമ്മൾക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നത് ഒരു ആത്മീയ ഗുരുവിന്റെ രൂപത്തിലെ പ്രഭുപാദം നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഈ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് അറിയുന്നുണ്ടല്ലേ, ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുവരെ ചെയ്തത് തെറ്റായിരുന്നു, ഇനി ഇതേമാതിരിയാണ് നമുക്ക് ചെയ്യേണ്ടത്. അതാണ് ഒരു ഗുരു നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു പുസ്തക രൂപത്തിൽ നമ്മൾ ഇപ്പൊ പ്രഭുപാദം നമ്മളുടെ അടുത്തില്ല. അപ്പൊ ആ പുസ്തക രൂപത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 10-ാം അധ്യായം ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പൊ 10-ാമത്തെ അധ്യായം നമ്മളുടെ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. 10-ാമത്തെ അധ്യായത്തിൽ നിന്ന് എന്താണ് നമ്മൾ പഠിച്ചത്? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? എന്താണ് നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ നിന്ന് എന്താണ് തോന്നിയത്? 2-3 മിനിറ്റ് ഉണ്ട് നമ്മൾക്ക്. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഫീഡ്ബാക്ക്? ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം എടുക്കാൻ നമ്മൾക്ക് സമയമില്ല. യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ഭൂമി യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ഭൂമി ഒരുപാട് ഉദരങ്ങളും ഒക്കെ പശുക്കളെ ഇഷ്ടപോലെ പാല് നിരത്തിയിരുന്നു. ഓരോരുത്തരായിട്ട് പറയൂ, ഒരാൾ പറയൂ, അപ്പോഴല്ലേ കേൾക്കോളൂ നമ്മൾക്ക്. യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് രാജ്യത്ത് സമൃദ്ധമായിരുന്നു എന്നാണ് ഫസ്റ്റ് പോയിന്റ് പഠിച്ചത്.